എല്ലാവർക്കും ജോബിൻസ് ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Tupi ട്യൂബ് ആനിമേഷൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് എങ്ങനെ ഒരു ബേർഡിന് ആനിമേഷൻ നൽകാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള റിസോഴ്സസ്, ഇമേജ് റിസോഴ്സസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്ത് ഈ ആനിമേഷൻ ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലായിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചില 3 ഇമേജസ് ആണ് ഇവിടെ ഉള്ളത്. ബാക്ക്ഗ്രൗണ്ടായിട്ട് ഞാൻ ഇമ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇമേജ് നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. ദെൻ പാരറ്റിൻ്റെ 2 ഇമേജസ് ആണ് നമുക്കുള്ളത്. ഈ 2 ഇമേജസ് ഉപയോഗിച്ചാണ് നമ്മൾ ആനിമേഷൻ നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ Tupi ട്യൂബ് സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഡെസ്ക്ടോപ്പിൽ ഷോർട്ട് കട്ടായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ അറിയാം, ആപ്ലിക്കേഷൻസ് ഒന്നുകിൽ ഗ്രാഫിക്സിൽ കാണും, അല്ലെങ്കിൽ സൗണ്ട് ആൻഡ് വീഡിയോയിൽ നമ്മുടെ ഈ ഒരു Tupi ട്യൂബ് ഡെസ്ക് എന്ന ആപ്പ് കാണും. അപ്പോൾ നമുക്ക് Tupi ട്യൂബ് ഡെസ്ക് ഓപ്പൺ ചെയ്യാം. തുറന്നു വരുന്ന വിൻഡോ ക്ലോസ് ചെയ്യാം. ദെൻ ഇവിടെ നമ്മുടെ ഫയലിൽ ന്യൂ പ്രോജക്റ്റ് നമ്മുടെ പേര് കൊടുക്കാം. നമുക്കിവിടെ പാരറ്റ് എന്ന് ജസ്റ്റ് ഒന്ന് പേര് കൊടുക്കാം, പാരറ്റ്. ഓക്കെ, ദെൻ ഇവിടെ നമുക്ക് ഓക്കെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്രെയിംസ് മോഡിൽ നിന്ന് ഒരു നമ്മുടെ വർക്ക് സ്പേസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഡിഫോൾട്ടായിട്ട് കിടക്കുന്ന പെൻസിൽ മാറ്റി നമുക്ക് മൂവ് ടൂൾ ഇനേബിൾ ചെയ്യാം. ഓക്കെ, ദെൻ ഫ്രെയിംസ് മോഡ് മാറ്റുക. എന്നിട്ട് വെക്റ്റർ സ്റ്റാറ്റിക് BG മോഡിലേക്ക് നമ്മുടെ വർക്ക് സ്പേസിനെ നമുക്ക് മാറ്റാം. എന്നിട്ട് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇമ്പോർട്ട് ഇമേജ് കൊടുത്തിട്ട് നമുക്കിവിടെ ഞാനിപ്പോൾ ബാക്ക്ഗ്രൗണ്ടാണ് ആദ്യം ഇൻക്ലൂഡ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് വെക്റ്റർ സ്റ്റാറ്റിക് BG മോഡിൽ ഇട്ടത്. അപ്പോൾ അത് കൊടുത്തു. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നമ്മുടെ ഡെസ്ക്ടോപ്പിൽ തന്നെ ഉണ്ട് parrot forest.png എന്ന ഇമേജ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മൂവ് ടൂള് ഇനേബിൾ ചെയ്തു. എന്നിട്ട് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ നോഡ് സെലക്ഷൻ ചെയ്തിട്ട് നമുക്കൊന്ന് വലുതാക്കാം. ഓക്കെ, അപ്പോൾ ഇത് പ്ലെയറിൽ എങ്ങനെ അടിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ആനിമേഷനിലേക്ക് തിരിച്ചു വരാം. ഇനി നമുക്ക് നമ്മുടെ പാരറ്റിൻ്റെ 2 ഇമേജസ് ഇമ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് പാരറ്റിനാണ് ആനിമേഷൻ നൽകേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ വർക്ക് സ്പേസിനെ ഫ്രെയിംസ് മോഡിലേക്ക് മാറ്റുക. ഫ്രെയിംസ് മോഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ദെൻ നമുക്ക് നമ്മുടെ പാരറ്റിൻ്റെ ഇമേജസ് ഇമ്പോർട്ട് ചെയ്യാം. ഒന്നാമത്തെ ഫ്രെയിം ഇവിടെ സെലക്ട് ചെയ്തു എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അത് ഡിഫോൾട്ടായിട്ട് സെലക്ട് ചെയ്യപ്പെടും. ഓക്കെ, അപ്പോൾ ഇമേജ് ഇമ്പോർട്ട് ചെയ്യുക. ഇതിൽ പാരറ്റ് 1 എന്ന ഇമേജാണ് നമ്മൾ ആദ്യം ഇമ്പോർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ വലുതായിട്ടാണ് നമ്മുടെ പാരറ്റിൻ്റെ ഇമേജ് വന്നിരിക്കുന്നത്. ഇവിടെ പ്രൊപ്പോർഷൻ എനേബിൾ ചെയ്താൽ ആദ്യം ഇവിടെ നിങ്ങൾക്ക് ഇവിടെ സ്കെയിൽ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ പ്രൊപ്പോർഷൻ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ തത്തയുടെ ഹൈറ്റ് കുറയ്ക്കുന്നതനുസരിച്ച് അതിൻ്റെ വിഡ്ത്തും കുറയുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്ന് ചെറുതാക്കാം. നമ്മളൊന്ന് പക്ഷിനെ നമുക്ക് വേണ്ട വിധത്തിലൊന്ന് ചെറുതാക്കി. ദെൻ നമുക്ക് ഇതിനെ ഇവിടെ ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ആയിട്ടല്ല, ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മുകളിലോട്ടൊന്ന് വയ്ക്കാം. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തത്ത ഫ്ലൈ ചെയ്ത് ഈ നെസ്റ്റിൽ വന്നൊന്ന് ലൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഫ്രെയിം 1 ഇത് കൊടുത്തു. അടുത്ത് നമ്മുടെ ഫ്രെയിം 2 സെലക്ട് ചെയ്യുക. ഓക്കെ, ഫ്രെയിം 2 സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രെയിം 1ൻ്റെ ഓനിയൻ പേസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒന്നാമത്തെ ഫ്രെയിമിൽ നമ്മുടെ പാരറ്റിൻ്റെ പൊസിഷൻ ഇവിടെയാണ്. അടുത്ത് ഫ്രെയിം 2ൽ നമ്മുടെ തത്തയുടെ 2ാമത്തെ പൊസിഷൻ, അതായത് പാരറ്റ് 2 എന്ന ഇമേജ് ഇമ്പോർട്ട് ചെയ്യുക. പാരറ്റ് 2 നമുക്ക് ഇമ്പോർട്ട് ചെയ്യാം. parrot2.png എന്ന ഇമേജ് നമുക്ക് ഇമ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതും നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രൊപ്പോർഷൻ എനേബിൾ ചെയ്തിട്ട് അതിൻ്റെ സെയിം സൈസിന് നമ്മൾ നേരത്തെ ഇമ്പോർട്ട് ചെയ്ത തത്തയുടെ സെയിം സൈസിന് നമ്മുടെ ഇമേജസ് ഇമ്പോർട്ട് ചെയ്യുന്നത് പലപ്പോഴും നല്ലതായിരിക്കും. കാരണം അല്ലെങ്കിൽ നമ്മുടെ ആനിമേഷന് ഒരു ഒറിജിനാലിറ്റി ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതാക്കാം, നമ്മുടെ നേരത്തെ തത്തയുടെ അതേ സൈസിനനുസരിച്ച്. ഓക്കെ, ആണെന്ന് ചെറുതാക്കുന്നു. ഒരു ഉദ്ദേശ കണക്കൊക്കെ മതി. നമുക്ക് അത്രത്തോളം പെർഫെക്ഷൻ വരണമെന്നില്ല. നിങ്ങൾ കൂടുതൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത്രത്തോളം പെർഫെക്ഷൻ നിങ്ങൾക്ക് താനെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നമുക്ക് ഒന്ന് ചെറുതാക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊന്ന് ചെറുതാക്കി കറക്റ്റ് പൊസിഷനിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ 1ാമത്തെ ഫ്രെയിമും 2ാമത്തെ ഫ്രെയിമും സെലക്ട് ചെയ്യുക. ഓക്കെ, എന്താണ് ഈ 2 ഫ്രെയിമും സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കോപ്പി ഫ്രെയിം എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ വന്നു കോപ്പി ഫ്രെയിംസ് കൊടുക്കുക. അതിലൊന്ന് ഇനേബിൾ ചെയ്യുക. ദെൻ 3ാമത്തെ ഫ്രെയിം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ തൊട്ട് റൈറ്റായിട്ട് കാണപ്പെടുന്ന പേസ്റ്റ് ഫ്രെയിം കൊടുക്കുക. ദെൻ 3ാമത്തെ ഫ്രെയിമിലൊന്ന് ക്ലിക്ക് ചെയ്യുക. 3ാമത്തെ ഫ്രെയിമിൽ തത്തയുടെ പൊസിഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. തത്തയുടെ ഫസ്റ്റ് പൊസിഷനാണ് അവിടെ വരുന്നത്. അതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഫ്രണ്ടിലോട്ടൊന്ന് ഇങ്ങനെ ഒന്ന് നീക്കി കൊടുക്കാം. ഫ്രണ്ടിലോട്ടൊന്ന് നീക്കി. അടുത്ത് 4ാമത്തെ ഫ്രെയിം ക്ലിക്ക് ചെയ്യുക. 4ാമത്തെ ഫ്രെയിമിൽ നമ്മുടെ 3ാമത്തെ ഫ്രെയിമിനനുസരിച്ച് തത്തയുടെ പൊസിഷൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ചുണ്ടിൻ്റെ ആ ഒരു ലേബൽ അനുസരിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. ഓക്കെ,
അത് ഇതേപോലെ ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുക. ഏത് ഫ്രെയിം വരെ എത്തുമ്പോഴാണ് നമ്മുടെ തത്ത നെസ്റ്റിൽ വന്ന് ലൈ ചെയ്യുന്നത് അതുവരെ ഈ നമ്മുടെ ഫ്രെയിം കോപ്പി ചെയ്ത് ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കാം. അടുത്ത് ഈ 3, 4 ഫ്രെയിമുകൾ കോപ്പി ചെയ്യുക. ദെൻ 5th വന്നിട്ട് ക്ലിക്ക് ചെയ്യുക. ദെൻ പേസ്റ്റ് ചെയ്യുക. 5th കൊടുത്തു, പേസ്റ്റ് ചെയ്തു. ഇത് കുറച്ച് പണിയുള്ള സംഗതിയാണ്. എന്നാലും നമ്മൾ സമാധാനത്തോടെ ഇരുന്ന് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു വർക്ക് കിട്ടത്തുള്ളൂ. അത്രത്തോളം പെർഫെക്ഷനിൽ നമ്മുടെ തത്ത പറക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഈ 5th ഉം 6th ഉം ഫ്രെയിം കോപ്പി ചെയ്യണം. 5th ഉം 6th ഫ്രെയിം കോപ്പി ചെയ്യണം. 7th പേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പ്രോസസ്സ് ഒന്ന് കണ്ടിന്യൂ ചെയ്ത് എവിടം വരെ എത്തുമെന്ന് നമുക്കൊന്ന് നോക്കാം. 7th ഫ്രെയിം ചെയ്തു. അടുത്ത് 8th ഫ്രെയിം. ഓക്കെ, ദെൻ 7ഉം 8ഉം ക്ലിക്ക് ചെയ്തു, കോപ്പി ചെയ്തു. ദെൻ 9th ഒന്ന് ക്ലിക്ക് ചെയ്തു, ദെൻ ഒന്ന് പേസ്റ്റ് ചെയ്തു. 9th ഉം 10th. ഓക്കെ, 9th ഒന്ന് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പതുക്കെ നീക്കിയാൽ മതിയാകും. നമ്മൾ നല്ല ഡിസ്റ്റൻസ് ഇടുകയാണെങ്കിൽ ഒരു ഒറിജിനാലിറ്റിയും കാണത്തില്ല. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ വളരെ സമാധാനത്തോടു കൂടെ തന്നെ ഇരുന്ന് റിപ്പീറ്റ് ചെയ്ത് പറയുന്നു അങ്ങനെ ഒന്ന് ചെയ്യുക. ഓക്കെ, ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അത്രത്തോളം പെർഫെക്ഷനിൽ നമുക്ക് കിട്ടും. അടുത്ത് 11ാമത്തെ ഫ്രെയിമിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ദെൻ ഒന്ന് നീക്കി നമുക്കൊന്ന് പോവാം. അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്ത ആനിമേഷൻ എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് നമുക്ക് പ്ലെയറിൻ്റെ സഹായത്തോടെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇവിടെ ഫ്രെയിംസ് പെർ സെക്കൻഡ് 25 ആണ്. നമുക്ക് കുറയ്ക്കാം. 25 ഫ്രെയിംസ് പെർ സെക്കൻഡിൽ ഈ തത്ത എങ്ങനെയാണ് ചലിക്കുക എന്ന് നോക്കാം. നല്ല ഫാസ്റ്റായിട്ട് ചലിക്കുക നിങ്ങൾക്കറിയാം. അപ്പോൾ നമുക്ക് ഫ്രെയിംസ് പെർ സെക്കൻഡ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. എൻ്റെ ഉദ്ദേശം വെച്ച് ഒരു 10 നമുക്കൊന്ന് കൊടുത്തു നോക്കാം. 10 നമുക്കൊന്ന് കൊടുത്തു നോക്കാം. ഫ്രെയിംസ് പെർ സെക്കൻഡ് 10 കൊടുത്തു. സ്റ്റിൽ ചെറിയൊരു സ്പീഡ് ഉള്ളതുപോലെ തോന്നുന്നു. അപ്പോൾ നമുക്ക് 7 ഒന്ന് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ മനോഹരമായിട്ട് ഗ്ലൈഡ് ചെയ്ത് നമ്മുടെ തത്ത എന്ത് ചെയ്യുന്നു, പറക്കുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഫ്രെയിംസ് പെർ സെക്കൻഡ്. 7 ആണ് നമ്മുടെ ഫ്രെയിംസ് പെർ സെക്കൻഡ്. അപ്പോൾ ഇനി നമ്മുടെ ഈ പ്രോസസ്സ് ഒന്ന് കണ്ടിന്യൂ ചെയ്ത് പോവുക. കോപ്പി ചെയ്തു, 11ാമത്തെ ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്തു, ദെൻ പേസ്റ്റ് ചെയ്തു. 13ാമത്തെ ഫ്രെയിമിൽ വീണ്ടും എടുക്കുക. ദെൻ ഇത് നമ്മുടെ ഒന്ന് നീക്കി പോവുക, നീക്കി പോകും. ദെൻ 14ാമത്തെ ഫ്രെയിം ക്ലിക്ക് ചെയ്യുക. നമ്മുടെ തത്തയുടെ പൊസിഷൻ ഫസ്റ്റ് ബീക്കിന് അനുസൃതമായിട്ട് ഒന്ന് മാറ്റുക. 13ാമത്തെയും 14ാമത്തെയും ഒരു ഉദ്ദേശം വച്ചിട്ട് നമ്മളൊരു 30 വരെ ചെയ്യും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാം. ഓക്കെ, 15ാമത്തത് ക്ലിക്ക് ചെയ്യുക. ദെൻ നമ്മുടെ തത്തയുടെ പൊസിഷൻ ഒന്ന് നീക്കി കൊടുക്കുക. ഇത് കൺഫ്യൂഷൻ ആവരുത്. നമ്മുടെ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ധാരാളം തത്തകളുടെ ചിത്രം ഉള്ളതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നും. ഇവിടെ യഥാർത്ഥത്തിൽ ഒരൊറ്റ തത്തയുടെ ചിത്രം മാത്രമാണ് ഇനേബിൾ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒനിയൻ പേസ്റ്റ് 0.5 ആയതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ വന്നിരിക്കുന്നത്. 0.5 നമുക്ക് വേണം. അതുകൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ തത്തയുടെ പ്രീവിയസ് പൊസിഷൻസ് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് മനസ്സിലാക്കിയിരിക്കാം. നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ചെയ്ത് തീർക്കാം. ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വേണമെങ്കിലും ഇമേജസ് ഒക്കെ ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഇമേജസ് PNG ഫോർമാറ്റിൽ മാത്രം ഇതിനകത്തോട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഇതിനെ PNG ഫോർമാറ്റിലോട്ട് കൺവേർട്ട് ചെയ്യുന്നതിന് പകരം ഞാൻ ഈ തന്നിരിക്കുന്ന ഇമേജസ് ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതിയാകും. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇത് ഡ്രൈവിലാണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അത് ആക്സസ് എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സിമ്പിളി ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ സിസ്റ്റത്തിലോട്ട് കോപ്പി ചെയ്ത് നിങ്ങൾക്കത് എന്ത് ചെയ്യാം, ഇതേപോലെ ആനിമേഷൻ ചെയ്യാം. Tupi ഡൗൺലോഡ് ചെയ്യാനുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ പ്രോസസ്സ് നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ഫിനിഷ് ചെയ്യാം. 30 തീരുമെന്ന് തോന്നുന്നില്ല. എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ 22ാമത്തെ ഫ്രെയിമായി. ഇതേപോലെ നമ്മുടെ പ്രോസസ്സ് ഒന്ന് കണ്ടിന്യൂ ചെയ്ത് പോവുക. ഈ രണ്ട് ഇതും കോപ്പി ചെയ്തു. ദെൻ 23 വെച്ചിട്ട് ഒന്ന് നമ്മളൊന്ന് പേസ്റ്റ് ചെയ്തു. ദെൻ 23 സെലക്ട് ചെയ്തു. ദെൻ ഇത് നമ്മുടെ തേർഡ് പൊസിഷൻ ഇവിടെ നമ്മൾ പോകുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിൽ മൗസ് ഇല്ല, അതാണ് ഇത്രത്തോളം സ്ലോ ആയിട്ട് ഞാൻ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ. മൗസ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കോപ്പി ചെയ്യുക. ദെൻ 25th വെച്ചിട്ട് ഒന്ന് പേസ്റ്റ് ചെയ്യുക. ദെൻ 25th എടുത്തു. ദെൻ
25th ഞാനിപ്പോൾ തത്തയുടെ പൊസിഷൻ കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ടാക്കി. ഒറിജിനാലിറ്റി എത്രത്തോളം പോകുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്നൊന്ന് തീർക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാലും നമുക്കൊന്ന് ചെയ്യാം. 25, 26 എന്ത് ചെയ്തു, കോപ്പി ചെയ്തു. ദെൻ 27ാമത്തെ ഫ്രെയിമിൽ വെച്ചിട്ട് എന്ത് ചെയ്തു, പേസ്റ്റ് ചെയ്യുക. 27ാമത്തെ ഫ്രെയിം എടുക്കുക. 27ാമത്തെ ഫ്രെയിം കുറച്ച് ഫ്രണ്ടിലോട്ട് നീക്കുക. ദെൻ 28ാമത്തെ ഫ്രെയിം എടുക്കുക. 28ൽ നിന്ന് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്ത് ഇങ്ങോട്ട് എടുക്കുക. ഈ പ്രോസസ്സ് ഒന്ന് കണ്ടിന്യൂ ചെയ്ത് പോവുക. 27, 28 ആയില്ലേ, 30 തീരില്ല. എന്തായാലും ഒരു 36 വരെ മാക്സിമം പോവുമായിരിക്കും. ചിലപ്പോൾ അതിൽ കൂടാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് ചെയ്ത് പോവാം. ഓക്കെ, 29ാമത്തെ ഫ്രെയിം ആയി. 29ാമത്തെ ഫ്രെയിം തത്തയുടെ പൊസിഷൻ ഫ്രണ്ടിലോട്ടാക്കുക കുറച്ച്. ദെൻ 30ാമത്തെ ഫ്രെയിം തത്തയുടെ 2ാമത്തെ പൊസിഷൻ ഫ്രണ്ടിലോട്ടാക്കുക. അപ്പോൾ അതായി. ദെൻ 29, 30 ഈ തത്തയുടെ ചുണ്ടിൻ്റെ പൊസിഷൻ അനുസരിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ 31ാമത്തേൽ ക്ലിക്ക് ചെയ്യുക. ദെൻ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് 31ാമത്തേൽ വെച്ചിട്ട് നമ്മൾ തത്തയുടെ പൊസിഷൻ ഇങ്ങെത്തി. 32ാമത്തേൽ വെച്ചിട്ട് ഇങ്ങെത്തി. 32ൽ ഇങ്ങ് കൊടുത്തു. ദെൻ 31, 32 അത് കോപ്പി ചെയ്തു. ദെൻ നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവാറായി. 33ാമത്തേൽ കൊണ്ട് സെലക്ട് ചെയ്ത് ദെൻ പേസ്റ്റ് ചെയ്തു. ദെൻ 33 സെലക്ട് ചെയ്യുക. നമുക്ക് ഇവിടെ വരെ കൊടുക്കാം. 33, 34. ഇനി നമ്മുടെ ലാസ്റ്റ് 2 ഫ്രെയിമിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ പൊസിഷനിൽ നമ്മുടെ തത്ത എന്ത് ചെയ്യട്ടെ, അവിടെ ഇരിക്കട്ടെ. 33, 34 അത് കോപ്പി ചെയ്യുക. ദെൻ 35ാമത്തേൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്യുക. 35ാമത്തേൽ കൊടുക്കുക. അപ്പോൾ ഈ തത്ത ഇവിടെ ഇരുന്നു. 36ാമത്തേൽ തത്ത ഇങ്ങനെ ഇരുന്നു. ഇനി നമുക്ക് ഒരു പെർഫെക്ഷന് വേണ്ടി, പെർഫെക്ഷൻ എന്നോണം ഈ 35ാമത്തെ 36ാമത്തെ ഫ്രെയിം ഒന്നുകൂടി ഒന്ന് കോപ്പി ചെയ്യാം. എന്തിനാണെന്ന് ഞാൻ പറഞ്ഞു തരാം. 35ാമത്തെ 36ാമത്തെ ഫ്രെയിം ഒന്ന് കോപ്പി ചെയ്യുക. 37ാമത്തേൽ വെച്ചിട്ടൊന്ന് പേസ്റ്റ് ചെയ്യുക. 37ാമത്തേൽ തത്തയുടെ പൊസിഷൻ അത് തന്നെ. 38ാമത്തെ ഫ്രെയിമിൽ ഇതെന്ത് ചെയ്യുക, ഇവിടെ വരുന്ന തത്തയുടെ 2ാമത്തെ പൊസിഷൻ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പോൾ തത്തയുടെ ഫൈനൽ പൊസിഷൻ അത് ഇവിടെ ആയിട്ട് വരും. ഓക്കെ, 37ാമത്തെ ഫ്രെയിം ഇല്ല. അപ്പോൾ 37ാമത്തെ ഫ്രെയിമിൽ തത്തയുടെ പൊസിഷൻ ഇവിടെ ആയിട്ട് വരും. ഇനി നമ്മുടെ ആനിമേഷൻ എത്രത്തോളം എഫക്റ്റീവ് ആയത് നമുക്ക് പ്ലെയറിൻ്റെ സഹായത്തോടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ ടൈം ഡ്യൂറേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അബൌട്ട് 6 സെക്കൻഡ് ഉണ്ട്. നമുക്കൊന്ന് കാണാം. കണ്ടില്ലേ, തത്ത മനോഹരമായിട്ട് പറന്ന് നമ്മുടെ ഇവിടെ വന്ന് ഇരുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആനിമേഷൻ നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ നേരത്തെ നമ്മൾ അവസാനം കണ്ടു തത്തയുടെ പൊസിഷൻ പെട്ടെന്ന് അങ്ങ് പോയി. അപ്പോൾ ഈ 37ാമത്തെ ഫ്രെയിമിനെ നമ്മൾ കോപ്പി ചെയ്ത് 38ാമത്തെ ഫ്രെയിമിലേക്കും 38ാമത്തെ ഫ്രെയിമിലേക്ക് 40 വരെ നമ്മൾ ഇൻസർട്ട് ചെയ്ത തത്തയുടെ പൊസിഷൻ നമുക്ക് അവിടെ ഫൈനൽ പൊസിഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ നേരത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ആ തത്തയുടെ പൊസിഷൻ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ 40 വരെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഇപ്പോൾ കറക്റ്റ് 6 സെക്കൻഡായി. അതാണ് കറക്റ്റ് 6 സെക്കൻഡായി നമ്മുടെ ആനിമേഷൻ്റെ സമയം. അപ്പോൾ തത്ത പറന്ന് അവിടെ നിശ്ചലമായിട്ടിരിക്കുന്ന ചിത്രം നമുക്ക് കാണാം. കണ്ടില്ലേ, തത്ത അവിടെ മനോഹരമായിട്ട് നിശ്ചലമായിട്ടിരുന്നു. ഇനി നമുക്ക് ഈ ഒരു വീഡിയോനെ MP4 ഫയലായിട്ട് എക്സ്പോർട്ട് ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾക്കറിയാം, എക്സ്പോർട്ട് കൊടുക്കുക. ദെൻ വീഡിയോ ഫോർമാറ്റ്സിൽ MP4 AVIO കൊടുക്കാം. MP4 ഞാനിവിടെ തൽക്കാലം കൊടുക്കുന്നു. ദെൻ നെക്സ്റ്റ് സീൻ 1 സെലക്ട് ചെയ്യുക. സീൻ 1 ആണ് നമ്മളിപ്പോൾ ചെയ്തത്. നെക്സ്റ്റ് ദെൻ പാരറ്റ് നമ്മൾ കൊടുക്കുക. FPS 7 ആണ്. അതിന് മാറ്റമൊന്നും വരുത്തേണ്ടതില്ല. ഡെസ്ക്ടോപ്പിലേക്കാണ് ഞാൻ സേവ് ചെയ്ത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിങ്ങളുടെ വീഡിയോ എക്സ്പോർട്ട് ചെയ്യാം. എന്നിട്ട് എക്സ്പോർട്ട് എന്ന ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ എക്സ്പോർട്ടിൻ്റെ പ്രോഗ്രസ് കാണുന്നുണ്ട്. ഇൻഫർമേഷൻ ഫൈനലി വന്നു കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഫയൽ പാരറ്റ് വാസ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. ഈ ഫയൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാം. സേവ് ചെയ്യാൻ നിങ്ങൾക്കറിയാം .tup എന്ന ഓപ്ഷനിൽ വരും. ഞാൻ തൽക്കാലം അത് സേവ് ചെയ്യുന്നില്ല. ക്ലോസ് വിത്തൗട്ട് സേവിങ് എന്ന ഓപ്ഷൻ കൊടുത്ത് ഞാനൊന്ന് ലീവ് ചെയ്യുകയാണ് പേജ്. നമ്മുടെ വീഡിയോ ഇവിടെ മനോഹരമായിട്ട് ഫ്രണ്ടിൽ തന്നെ വന്നിട്ടുണ്ട്. നമുക്കൊന്നതൊന്ന് കാണാം. എന്നിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, മനോഹരമായിട്ട് തത്ത പറന്നു അതിൻ്റെ പൊസിഷനിൽ വന്നിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ബേർഡ് ആനിമേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഡേ മറ്റൊരു വ്യത്യസ്ത ആനിമേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും താങ്ക് യു.